Hello guys, it's me Rishal. Welcome back to our channel Malludarker. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മാരകായുധം നിർമ്മിച്ചിട്ട്, അതായത് കുഞ്ഞു കൂട്ടുകാർക്കൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു മാക്സ് ബോക്സും 5-6 റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ബാക്കിയൊക്കെ സർപ്രൈസ് ആയിട്ട് അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുമ്പേ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ബെൽ ബട്ടൺ മറക്കാൻ എനേബിൾ ചെയ്യാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഇതേപോലത്തെ ഒരു മാച്ച് ബോക്സ് എടുക്കുക. അപ്പോൾ നമ്മളിതൊരു കാലിയായിട്ടുള്ളൊരു മാച്ച് ബോക്സ് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് അതിൻ്റെ ഉള്ളിലത്തെ ആ മാച്ച് ബോക്സ് ഉണ്ട്, അതൊന്നും നമുക്ക് ആവശ്യമില്ല, അതൊക്കെ നമുക്ക് കളയാം. ഓക്കെ, അപ്പോൾ ഇതാ ഈ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അപ്പം ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ചവറുകൾ വേസ്റ്റൊക്കെ വേസ്റ്റ് വേണ്ട, കുറേ ഇതായത് ഈ പേപ്പറും അങ്ങനത്തെ അതും ഇതൊക്കെ നിറച്ചിട്ട് ഒന്ന് കട്ടി കൂട്ടിയെടുക്കാം. ഓക്കെ, അതിലിങ്ങനെ പേപ്പർ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഒന്ന് കയറ്റി വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ജസ്റ്റ് ഒരു പണി ഇടിയിട്ടുണ്ട്, ഇത് പോരാ. അപ്പോൾ നിങ്ങൾ ടൈം വേസ്റ്റ് ആക്കണ കാര്യത്തിൽ നമ്മളത് ഒന്ന് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് ഇതാ ഈ ഒരു അവസ്ഥയിലാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ കുന്തി നിറച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് എന്താ പറയുക, ഇത് നമ്മുടെ മാച്ച് ബോക്സ് ഒന്ന് പുറത്തേക്ക് തള്ളി നിന്നിട്ടുണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. അതിനുശേഷം നമുക്കൊരു ഉണങ്ങിയ ഓലയെടുക്കാം, തെങ്ങിൻ്റെ ഓലയെടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു കത്തിയോ അങ്ങനത്തെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് അതിൻ്റെ തൊലി ഒരു തിക്നെസ്സിലാക്കി എടുത്തിട്ട് ജസ്റ്റ് അത് അടർത്തിയെടുക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് മട്ടൽ എന്നാണ് പറയുക, മട്ടലിൻ്റെ തൊലി. അപ്പോൾ നമ്മളിതാ ആ ഒരു മടലിൻ്റെ ആ ഒരു തൊലിൻ്റെ പീസ് ഈ ഒരു അവസ്ഥയിലാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഒരു ചെറിയൊരു പീസും പിന്നെ ഒരു വലിയൊരു പീസും ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ലെങ്ത് ഒന്നും വെച്ചാൽ വലിയ സീനൊന്നുള്ള കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ഒരു മാച്ച് ബോക്സും പിന്നെ ഒരു റബ്ബർ ബാൻഡും പിന്നെ ഇതാ നമ്മൾ കുഞ്ഞ് 2 പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിതാ ഇതേപോലെ അതിലൊരു പീസ് ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പുറത്തെ പീസ് അപ്പുറത്തെ സൈഡിൽ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തോക്കാവുമ്പോൾ നമ്മൾ മല്ലുഡാർക്കർ ഉണ്ടാക്കുന്നുണ്ട് തന്നെ കുറച്ച് പവറൊക്കെ വേണ്ടേ. അപ്പോൾ ഇത് ജസ്റ്റ് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ആ ഒരു റബ്ബർ ബാൻഡ് 2 ആക്കിയിട്ട് ഒന്ന് പിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി സ്ട്രെങ്ത് കിട്ടും. ഇത്രയും സെറ്റാക്കിയതിന് ശേഷം നമ്മളൊരു വലിയൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതായത് എൻ്റെ മുകൾ വശത്ത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. സിമ്പിളാണ് സംഭവം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ റബ്ബർ ബാൻഡ് ഇതേപോലെ 2 ആക്കിയിട്ട് അതിലിട്ട് കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് നിന്നോളുകയും ചെയ്യും. അതേപോലെ തന്നെ വേറൊരു റബ്ബർ ബാൻഡിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് മറ്റേതും അതേപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ നമ്മൾ തോക്കിൻ്റെ സ്ട്രക്ചർ അവിടെ കംപ്ലീറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് ഇതിൻ്റെ മെയിൻ സംഭവമായ തോക്കിൻ്റെ ഉണ്ടയാണ്. ഉണ്ടയിലെ ഇതൊന്നുമല്ല. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഇതാ ഒരു ചെറിയൊരു ബട്ടണും ഒരു റബ്ബർ ബാൻഡും എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ബട്ടൺ എടുക്കുക, ഷർട്ടിൻ്റെയോ പാൻറ്റിൻ്റെയോ ഏതാണെന്ന് വെച്ചാൽ ബട്ടൺ എടുക്കുക. അതിൻ്റെ ജസ്റ്റ് ആ ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ വീഡിയോ കാണുന്ന പോലെ ജസ്റ്റ് ഓൺ ചെയ്തിട്ട് ആ ഒരു ബട്ടൻ്റെ ഹോൾ ഉണ്ടാവുമല്ലോ, ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ജസ്റ്റ് അതൊന്ന് പുറത്താക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ടാസ്ക്കുള്ള പരിപാടിയാണ്. അഥവാ ഇത് കയറുന്നില്ലെങ്കിൽ, അതായത് ഈ ഒരു റബ്ബർ ബാൻഡ് ആ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ കയറുന്നില്ലെങ്കിൽ ജസ്റ്റ് നമുക്ക് ഓട്ടോയൊക്കെ വെൽഡാക്കി കൊടുക്കാം. ഒരു ഡൗട്ടാണ് നിങ്ങൾക്ക് ഈ ബട്ടൺസ് എവിടെ നിന്നാണ് കിട്ടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂണിഫോം എന്ന് പറയാം, അല്ലെങ്കിൽ യൂണിഫോം പൊട്ടിച്ചെടുക്കാം, അല്ലെങ്കിൽ പുതിയ ഷർട്ടൊക്കെ ഉണ്ടാവില്ലേ അതിൽ നിന്ന് വരച്ചെടുക്കാം. അങ്ങനത്തെ എന്തെങ്കിലും നല്ല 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 സംഭവങ്ങൾ എടുത്താൽ കുറച്ചും കൂടി പവറായിരിക്കും. എന്തായാലും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പവർഫുള്ളായിട്ടുള്ളൊരു തോക്കാണ്. അപ്പോൾ നമ്മൾ പവറിന് ഒട്ടും കുറക്കാൻ പാടില്ല. ക്ലിയറായിട്ട് ചെയ്യാൻ നമ്മൾ മെയിൻ പരിപാടി നമ്മളോട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതാ വീഡിയോ കാണുന്ന പോലെ ജസ്റ്റ് ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ കഴിച്ച് നമ്മൾ ഈ ഒരു പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്, അതായത് നമ്മൾ ബുള്ളറ്റ് ഉണ്ടാക്കുന്ന പരിപാടിയും കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ ഈ തോക്കിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ കഴിച്ച് നമ്മളിത് തോക്കും നമ്മളെ ബുള്ളറ്റ്സും 2 എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്ത് ആ ഒരു കുഞ്ഞ് 2 നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. അവിടെ ജസ്റ്റ് നമ്മളെ ആ ഒരു ബട്ടൺ ഇതേപോലെ ഇൻസേർട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ എടുത്തിട്ട് നമ്മളിത് ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മളിത് നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയൊരു അവിടെ ഒരു ഒട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ ഈ ഒരു പരിപാടി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ മെയിൻ പരിപാടി ആയിരുന്നു നിങ്ങൾ വെറുപ്പിക്കലാണ്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യാം.
അതിന് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമുക്കൊരു സംശയം ഇല്ലവാ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമന്റ് ചെയ്യുക. ചെറിയ കുട്ടികൾക്കൊക്കെ ഇതുകൊണ്ട് കണ്ണിലും മൂക്കിലും ഒക്കെ കൊള്ളാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഒന്ന് ശ്രദ്ധിച്ച് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ബെൽ ബട്ടൺ മറക്കാൻ വ്യത്യസ്തമായ വീഡിയോസ് കാണാം. അതൊരിക്കും. ദിസ് ഇസ് ബൈ.